നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേര് ആവശ്യപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പം നമ്മൾ ഒരുപാട് ഹെയർ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് കാണുമ്പോൾ അതിൽ പല വീഡിയോസിലും നമ്മൾ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ഉള്ളി എന്ന് പറയുന്നത്. അത് വലിയ ഉള്ളി, അതായത് സവാള ആയാലും അതുപോലെ തന്നെ ചെറിയ ഉള്ളി ആയാലും സാമ്പാർ വെങ്കായം എന്നൊക്കെ പറയുന്ന ചെറിയ ഉള്ളി ആയാലും നമുക്ക് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്? എന്തെങ്കിലും കോമ്പിനേഷനിൽ ഉപയോഗിക്കണോ, അല്ലെങ്കിൽ ഏതെങ്കിലും മാസ്കായിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? ഏത് പ്രായത്തിലുള്ളവർക്ക് ഉപയോഗിക്കാം? ആഴ്ചയിൽ എത്ര ദിവസം ഉപയോഗിക്കാം? എണ്ണയായിട്ടാണോ ഇത് ഉപയോഗിക്കേണ്ടത്? ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് പ്രധാനമായിട്ടും ഉള്ളി എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പരമ്പരാഗതമായിട്ട് പണ്ട് കാലത്തുള്ള ആൾക്കാർ വളരെ സാധാരണമായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമാണ് ഉള്ളി എന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട് എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി. ഇപ്പോൾ ചെറിയ ഉള്ളി എണ്ണയൊക്കെ കാച്ചുന്ന സമയത്ത് കുരുമുളകും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് എണ്ണ കാച്ചി പണ്ട് തൊട്ടേ തേയ്ക്കാറുണ്ട്. അത് ഈ നീരിറക്കമൊന്നും വരാതിരിക്കാനോ അല്ലെങ്കിൽ മുടി ഡാൻഡ്രഫ് വരാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനുമൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് നമ്മൾ പിന്നീട് അതിനകത്തെ ഇൻഗ്രീഡിയൻസിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയപ്പോഴാണ് നമുക്കത് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ ഉള്ളി എന്ന് പറയുമ്പോൾ നമുക്കറിയാം സൾഫർ റിച്ച് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഈ സൾഫർ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്ത് ആൻറ്റി ബാക്ടീരിയൽ അല്ലെങ്കിൽ ഒരു ആൻറ്റി മൈക്രോബിയൽ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ടായി. ഈ ആൻറ്റി മൈക്രോബിയൽ എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? നമുക്ക് ഇപ്പം ശിരോചർമ്മത്തിലായാലും അതല്ല നമ്മുടെ ബോഡിയിലായാലും പല രീതിയിലുള്ള സൂക്ഷ്മാണുക്കൾ നമുക്ക് പല ഇറിറ്റേഷൻസ് ഉണ്ടാക്കാം. പ്രധാനമായിട്ടിപ്പം തലയോട്ടിയിലെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് താരൻ എന്ന് പറയുന്നത്. ഇനി താരൻ ഇല്ലെങ്കിൽ പോലും ചുമ്മാ ചെറിയ ചെറിയ പൊടി പോലെ ഇങ്ങനെ എപ്പം നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊടി കാണുന്നുണ്ട്. ചിലർ പറയും ഇങ്ങനെ മുടി നന്നായിട്ട് പൊഴിഞ്ഞു വരുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഹെയർ ബൾബ്, അതായത് മുടിയുടെ അറ്റത്തൊരു വെള്ള കളറിൽ ഒരു ഡാമേജ്ഡ് ആയിട്ടുള്ള ഒരു ഫോളിക്കിളും കൂടി കാണുന്നുണ്ട് ഇങ്ങനെ പറയാറുണ്ട്. അതുപോലെ തന്നെ ഒന്നും സ്കാൽപ്പ് വളരെ ക്ലിയർ ആയിരിക്കും, പക്ഷേ എന്നാലും എപ്പോഴും ഇങ്ങനെ എന്തോ ഒരു ചുറിച്ചിലോ ഇറിറ്റേഷനോ ഒക്കെ തോന്നുന്നു പറയാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള കണ്ടീഷനെ നല്ല രീതിയിൽ തന്നെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു ആൻറ്റി മൈക്രോബിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഉള്ളി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ സൾഫർ എന്ന് പറഞ്ഞ ആ ഒരു കണ്ടൻറ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിനെ കുറച്ചുകൂടെ ഹെൽത്തി ആക്കി വയ്ക്കാനും അതുപോലെ തന്നെ മൈക്രോ സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യാനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഈ മൈക്രോ സർക്കുലേഷൻ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ രക്തചംക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ ചെറിയ രക്തക്കുഴലുകൾ അല്ലെങ്കിൽ രക്തക്കുഴലിലെ ക്യാപ്പിലറീസ് നാര് പോലെ എന്ന് പറയുന്ന കാര്യങ്ങളാണ് നമ്മുടെ തലയോട്ടിയിലെ ഇതിന് വേണ്ടിയിട്ട് അങ്ങോട്ടുള്ള നറിഷ്മെൻ്റ് കൊടുക്കുന്നത് അല്ലെങ്കിൽ പോഷകം അങ്ങോട്ട് എത്തിക്കുന്നത്. അപ്പോൾ ഈ പോഷകം കറക്റ്റായിട്ട് നമുക്ക് എത്തിയാൽ മാത്രമേ അല്ലെങ്കിൽ അങ്ങോട്ടുള്ള സർക്കുലേഷൻ കൂട്ടിയാൽ മാത്രമേ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യം നന്നായി വരികയും നമ്മുടെ മുടി പൊട്ടി പോകാതിരിക്കുകയും സ്ട്രെങ്തൻഡ് ആയിട്ട് വരികയൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്, അതാണ് ഈ മൈക്രോ സർക്കുലേഷൻ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആൻറ്റി ഓക്സിഡൻറ്റ് എൻസൈം ആയിട്ടുള്ള കാറ്റലൈസിൻ്റെ പ്രസൻസ് ആണ്. ഇപ്പോൾ ആൻറ്റി ഓക്സിഡൻറ്റ് എൻസൈം എന്ന് പറയുമ്പോൾ തന്നെ ആൻറ്റി ഓക്സിഡൻസ് എന്ന് പറയുന്നത് ഒരു പുനരുജ്ജീവിപ്പിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ നമ്മുടെ സെല്ലുകളുടെ ഒരു നല്ല ആരോഗ്യം നിലനിർത്തുന്ന ഒരു കാര്യമാണ് ആൻറ്റി ഓക്സിഡൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പല രീതിയിലുള്ള ഫോർമുലേഷൻ കാര്യങ്ങളുള്ളതിനകത്തൊന്നാണ് ഈ എൻസൈംസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് കാറ്റലൈസിൻ്റെ പ്രസൻസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ മുടിയുടെ ആരോഗ്യം അതുപോലെ തന്നെ സ്കാൽപ്പിൻ്റെ ആരോഗ്യം ഒക്കെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യാൻ സഹായിക്കുന്നു. മാത്രമല്ല ബ്രേക്കേജ്, അതായത് പലർക്കും മുടി പൊട്ടിപ്പോകാറുണ്ട് നല്ല രീതിയിൽ തന്നെ, പെട്ടെന്ന് പിടിക്കുമ്പോൾ തന്നെ പൊട്ടും, അതിന് താഴെ നിന്ന് മുകളിൽ അറ്റം വരെ പൊട്ടി പോകുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ താഴേക്ക് ലെങ്ത് വയ്ക്കാത്തവരുണ്ട്, പിന്നെ പെട്ടെന്ന് ഫ്രിസി ആവുന്നവരുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. പിന്നെ നമ്മുടെ സെല്ലിൻ്റെ ടേൺ ഓവർ കൂട്ടാനായിട്ട്, ടേൺ ഓവർ എന്ന് പറയുമ്പോൾ ഒരു സെല്ല് വന്ന് അത് കുറേ നാളിങ്ങനെ നിർജ്ജീവമായിട്ടിരുന്ന അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ശരിയാകുന്നില്ല, അത് നശിച്ചിട്ട് നല്ല പുതിയ സെല്ല് വരുന്നില്ല, ഇനി വരുന്നതിനൊട്ട് ആരോഗ്യമില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു റീജനറേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത് കുറച്ചൊന്ന് സ്ലോ ഡൗൺ ചെയ്യും. റീജനറേഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് പോയി കഴിഞ്ഞാൽ അതിനെക്കാട്ടിൽ ആരോഗ്യമുള്ളതൊന്ന് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മുടിയുടെ കാര്യത്തിലായാലും സ്കിന്നിൻ്റെ കാര്യത്തിലായാലും ഒക്കെ നല്ലൊരു ഹെൽത്ത് ഫീൽ ചെയ്യുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് ദിനം പ്രതി ഇത് താഴോട്ട് വരും. അതായത് ഇപ്പോൾ ഒരു 12 വയസ്സും 15 വയസ്സുമുള്ള കുട്ടികൾ ആ സമയത്ത് തന്നെ മുടി കൊഴിച്ചിൽ തുടങ്ങുന്നു, താരൻ വരുന്നു, മുടി ശ്രദ്ധിക്കാതെ പോകുന്നു, കുറേ ഷാംപൂസ് ഉപയോഗിക്കുന്നു, ഹെയർ ഫോളിക്കിളുകൾ ഡാമേജ് ആവുന്നു. ഒരു 20-25 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് ഇപ്പോൾ വരുമ്പോൾ പറയുന്നത് പണ്ടുണ്ടായിരുന്ന മുടി എനിക്ക് തിരിച്ച് എന്ത് ചെയ്തിട്ടും തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ കുറേ കൂടുതൽ എഫേർട്ട് എടുക്കേണ്ടി വരുന്നു എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് അതിന് മുമ്പ് തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാന്നുള്ളതാണ് ഇതിനകത്ത് പറഞ്ഞൊരു കാര്യം. ഇനി ഗ്രേയിങ് അഥവാ നര, അകാല നരയെക്കുറിച്ചാണ് പറയുന്നത്. 30 വയസ്സിൽ നരയ്ക്കുന്നു എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല, കാരണം
ഇപ്പോൾ കുട്ടികൾ 10 വയസ്സ് ഈവൻ 5 വയസ്സുള്ള നരയുള്ള കുട്ടികളെ വരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഒരു 25 വയസ്സിന് അല്ലെ 30 വയസ്സിന് താഴെ വരുന്ന നരയാണ് ഇപ്പോൾ ഒരു അകാല നര എന്നൊക്കെ നമ്മൾ പറയുന്നത്. ആ അല്ലെങ്കിൽ നരച്ച് തുടങ്ങിയ ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ ഒരു 40+ ഒക്കെ ആകുമ്പോൾ നരയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നരയുടെ സ്പീഡ് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ അകാലനരയാണെങ്കിൽ ഒരുപക്ഷെ അത് റിവേഴ്സ് ചെയ്യാം, അതായത് തിരിച്ച് കറുത്ത മുടി വരാം. പക്ഷേ നമുക്ക് പ്രായമായി വരുന്ന നര എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് അത്ര പോസിബിളായിട്ട് റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ അത് സ്ലോ ഡൗൺ, അതായത് അതിന് നരയ്ക്കുന്നതിൻ്റെ സ്പീഡ് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിനെയൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഉള്ളി. ഇനിയിപ്പോൾ ഇത്തരം ഗുണങ്ങളൊക്കെ പറഞ്ഞു, ഇനി എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്, ഇത് ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഉള്ളിയുടെ നീരാണ് പ്രധാനമായിട്ടും ഞാൻ പ്രിഫർ ചെയ്യുന്നത്. കാരണം നമുക്കിപ്പോൾ ഉള്ളി അരച്ചിട്ട് അങ്ങനെ തേച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തലയൂട്ടിയിലെല്ലാം പറ്റിപ്പിടിച്ചിരിക്കും. പിന്നെ അത് നേരെ കഴുകിക്കളഞ്ഞില്ലെങ്കിൽ ഡാൻഡ്രഫിൻ്റെ ഒരു പ്രശ്നം വരും. പിന്നെ ഉള്ളി നമുക്ക് ആദ്യം എടുക്കേണ്ടത്, ഇപ്പം സവാളയാണ് നിങ്ങൾ എടുക്കുന്നതെന്ന് ഇരിക്കട്ടെ, അതിനെ 4-5 കഷ്ണങ്ങളാക്കിയതിന് ശേഷം നന്നായിട്ട് മിക്സിയിലിട്ട് അടിക്കുക. അടിച്ചിട്ട് അതിനെ അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ കുറച്ച് ജ്യൂസ് കിട്ടും, കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്യുക. അതായത് ഇപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എത്ര ഉള്ളിനീർ എടുക്കുന്നോ അതിൻ്റെ അതേ അളവിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാനാണ് പറയുന്നത്. ഒന്നെങ്കിൽ വെള്ളം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളത്തിനെക്കുറിച്ച് തന്നെ ആദ്യം പറയാം. കാരണം വെള്ളമാണ് കുറച്ചുകൂടെ എളുപ്പമുള്ള ഒരു കാര്യം. അപ്പോൾ വെള്ളം എടുക്കുക, അതിനുശേഷം ഒരു കോട്ടൺ എന്തെങ്കിലും എടുക്കുക, തുണിയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ പഞ്ഞിയുണ്ടല്ലോ അതെടുക്കുക. അതിനുശേഷം ഓരോ സ്ഥലത്തായിട്ട് പാർട്ടീഷൻ, അതായത് ചെറിയ ചെറിയ വകുപ്പുകൾ എടുക്കുക തലയിൽ തലയോട്ടിയിൽ. അതിനുശേഷം അത് മുക്കി ആ തലയോട്ടിയിൽ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ തേച്ച് കൊടുക്കുക. ഒരുപാട് റബ്ബ് ചെയ്ത് ഒരുപാട് ഭയങ്കര ശക്തിയിൽ ചെയ്യാൻ പാടില്ല. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള ഒരു എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പും സാവകാശം പല്ല് അകലമുള്ള ഒരു ചീപ്പ് വെച്ചിട്ട് ഉടക്കെല്ലാം കളഞ്ഞിട്ട് നന്നായിട്ട് തലയോട്ടിയിലെ സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ടൊന്ന് ചെയ്യുക. ഒത്തിരി അമർത്തിയും വേണ്ട, ഒരുപാട് നേരവും ചെയ്യണ്ട, അല്ലെങ്കിൽ ഒരുപാട് ഇങ്ങനെ സ്കെയിൽ ചെയ്യുന്ന പോലെ ഇങ്ങനെ ചുരണ്ടി ചുരണ്ടി അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ചെയ്യുക, 2-3 മിനിറ്റ്സ് ചെയ്യുക. അതിന് ശേഷം വേണം നമ്മൾ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്യാൻ. കാരണം നമ്മളിത് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അവിടുത്തെ രക്തയോട്ടം നമുക്കൊന്ന് കൂട്ടാൻ പറ്റും. അപ്പോൾ തന്നെ നമ്മൾ ആ പിന്നെ കുറച്ച് സെല്ലുകൾ അതിനെ റിസീവ് ചെയ്യാൻ, അല്ലെങ്കിൽ എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതിനെ കൂടുതലായിട്ടും ആഗിരണം ചെയ്യാൻ തയ്യാറായി അവർ നിൽക്കുകയായിരിക്കും. അപ്പോൾ അന്നേരം കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഇഫക്റ്റീവ് ആയിരിക്കും അവിടുത്തെ സർക്കുലേഷൻ കൂടുമ്പോൾ. അപ്പോൾ അതാണ് ഒരു റീസൺ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഉള്ളിനീർ അപ്ലൈ ചെയ്യാം. ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറിനകത്ത് വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമ്മൾ കഴുകിക്കളയുക. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത് ചെയ്തതിന് ശേഷം ഒന്നെങ്കിൽ ഒരു സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ഷാംപൂ, സൾഫേറ്റ് ഫ്രീ എന്ന് പറയാൻ കാരണം സൾഫേറ്റ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് ഈ പൊട്ടിപ്പോകുന്ന മുടി, ഡ്രൈ ആയിട്ടുള്ള മുടി, ഇതൊക്കെ സൾഫേറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പിന്നെയും ഒരു ഫർദർ ഡ്രൈനെസ് വരും. അപ്പോൾ അതുകൊണ്ടാണ് പാരബനും ഒക്കെ അതാണ് പ്രശ്നം, കുറച്ചുകൂടെ ഡ്രൈ ആക്കും. അപ്പോൾ അതൊരൊക്കെ പ്രിസർവേറ്റീവ്സ് ആയിട്ട് ഉപയോഗിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബേബി ഷാംപൂ, ഏറ്റവും ഐഡിയലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് താളിയാണ്. ചെമ്പരത്തിയുടെ ഇലയും പൂവും എല്ലാം കൂടെ നമ്മൾ അടിച്ച് മിക്സിയിൽ അടിച്ച് വെച്ചിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന്, അത് കുറച്ച് എടുത്തിട്ട് നമുക്ക് താളിയായിട്ട് ഉപയോഗിക്കാം. ഇതെല്ലാ ദിവസവും ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. ഈ ഉള്ളിനീര് ഡയല്യൂട്ട് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ, ഇനി അതല്ല നിങ്ങൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഉപയോഗിക്കേണ്ടതെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലൊരു 2 ദിവസം അങ്ങനെ ഉപയോഗിച്ചാൽ മതി. അത് ഒന്ന്, ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് ഉപയോഗിക്കാം, തീരെ ചെറിയ കുട്ടികൾക്കല്ല. അല്ലാതെ ഒരു 10 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിത് ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ഇത് ഞാൻ വലിയ ഉള്ളിയുടെ കാര്യമാണ് പറഞ്ഞത്, ഇത് തന്നെ നമുക്ക് ചെറിയ ഉള്ളിയിലും എനിക്ക് കുറച്ചുകൂടി ഇഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ്. നമ്മൾ പറയുന്ന സാമ്പാർ വെങ്കായം എന്ന് പറയുന്നത് അതൊരു 4-5 എണ്ണം എടുക്കുക. നമ്മുടെ മുടിയുടെ ലെങ്തിനും അതുപോലെ മുടിയുടെ എത്രയാണോ നമുക്ക് ആവശ്യം അതിനനുസരിച്ച് അതും ഇതുപോലെ തന്നെ മിക്സിയിലിട്ട് നന്നായിട്ട് അടിക്കുക. അതിനുശേഷം ഈക്വൽ എമൗണ്ട് ഓഫ് വാട്ടർ, അത് അതിൻ്റെ അതേ അളവിന് തന്നെ വെള്ളം എടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ഇപ്പോൾ തേച്ച് കൊണ്ടിരിക്കാനുള്ള സമയമില്ലെങ്കിൽ ഇതുപോലെ വകുപ്പ് എടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് നമ്മുടെ കൈവിരൽ കൊണ്ട് ചെറുതായിട്ടൊരു ജെൻറ്റിലായിട്ടുള്ളൊരു മസാജ് നമ്മൾ കൊടുക്കുക. അതൊരു 4-5 മിനിറ്റ്സ് മസാജ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഇട്ടിട്ട് കഴുകിക്കളയുക. ഇനി മറ്റ് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതുപോലെ തന്നെ ഉള്ളിനീർ എടുക്കുക, അതിൻ്റെ കൂടെ നമുക്ക് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ആൻറ്റി മൈക്രോബിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യും, പ്രോട്ടീൻ്റെ റിച്ച് സോഴ്സാണ്, വൈറ്റമിൻ ഇ ഉണ്ട്, അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുള്ള മിനറൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല ഒരു ഓയിലാണ് കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്, നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ.
അപ്പോൾ ആ വെളിച്ചെണ്ണയും ഇതേപോലെ തന്നെ നമുക്കൊരുന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് അതായത് ഒരു തവിയോ മറ്റോ നന്നായിട്ട് ചൂടാക്കുക അതിലേക്ക് എണ്ണ ഒഴിക്കുക അല്ലാതെ എണ്ണ ഡയറക്റ്റ് ഹീറ്റ് ചെയ്യല്ല ചെയ്യുന്നത് അത് അതിനെ നമുക്കറിയാമല്ലോ നമുക്കിങ്ങനെ കൈ തൊടാൻ പറ്റുന്നൊരു ചൂട് എന്നുള്ള രീതിയിലാകുമ്പോഴത്തേക്ക് കുറച്ച് ഓണിയൻ ജ്യൂസ് കൂടെ മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് തലയോട്ടിയിൽ അപ്ലൈ ചെയ്യാം. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ചെയ്താൽ മതി. ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ടോ ഡൈലൂട്ട് ചെയ്യുന്ന കാര്യം ആഴ്ചയിൽ എല്ലാ ദിവസവും വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞെങ്കിൽ ഈ എണ്ണയോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം നമുക്ക് കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കാം. കാരണം കാസ്റ്റർ ഓയിലൊക്കെ മൃഗങ്ങളിലൊക്കെ പരീക്ഷിച്ച് അതിൻ്റെ ഒരു ഹെയർ ഗ്രോത്ത് തീർച്ചയായിട്ടും സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. പക്ഷേ കുറച്ചുകൂടെ ഒട്ടലുണ്ട്. അപ്പോൾ ഈ താരനൊക്കെ ഉള്ള ആൾക്കാർ കാസ്റ്റർ ഓയിൽ പോലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അതൊക്കെ ആവണക്കെണ്ണയൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒട്ടും കുറച്ചും കൂടെ താരൻ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കാസ്റ്റർ ഓയിലൊന്നും അധികം പറയാത്തത്. അത് ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകി കളയേണ്ട ഒരു കാര്യമാണ് കാസ്റ്റർ ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ. ഇത്രയും കാര്യങ്ങൾ. ഇനി ഹെയർ മാസ്ക് ആയിട്ട് ഉപയോഗിക്കാം. അതായത് ഞാൻ ബനാന മാസ്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, എഗ് മാസ്കിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ ഒണിയൻ ജ്യൂസും ബനാന അല്ലെങ്കിൽ നമ്മുടെ ഏത്തപ്പഴം, ഏത്തപ്പഴത്തിൻ്റെ നല്ല പഴുത്ത പഴമായിരിക്കണം, കറുത്ത് നമ്മൾ കളയാൻ വെച്ചിരിക്കുന്ന പഴമുണ്ടല്ലോ അതിനെ ജസ്റ്റ് കട്ടൊക്കെ ചെയ്ത് നന്നായിട്ട് അരച്ച് അതിൻ്റെ കൂടെ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ട് അരച്ചെടുക്കുക. അതിനകത്തേക്ക് മുട്ടയുടെ വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. ആഡ് ചെയ്തതിന് ശേഷം ഇത് മുടി നന്നായിട്ട് ചീകി ഉടക്കെല്ലാം കളഞ്ഞിട്ട് തലയൊട്ടി മുതൽ നമ്മുടെ മുടിയുടെ അറ്റം വരെ ഇത് മാസ്കായിട്ട് ചെയ്യാം. ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യാം. ഈ മാസ്ക് ഉപയോഗിക്കുമ്പോൾ ഹെയറിൻ്റെ ഫ്രിസിനെസ് മാറും, അതുപോലെ തന്നെ ഹെയർ കുറച്ചുകൂടെ സ്മൂത്ത് ആവും, പിന്നെ ഡൾനെസ് പോവും, കുറച്ച് ആരോഗ്യം വയ്ക്കും. പ്ലസ് നമ്മുടെ ഗ്രേയിങ് അല്ലെങ്കിൽ നമ്മുടെ മുടി നരയ്ക്കുന്നതിനെ തിരിച്ച് റിവേഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ മുടി നരയ്ക്കുന്നതിൻ്റെ സ്പീഡോ കുറയ്ക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇത് ഇത്രയാണ് ഉള്ളിയുടെ ഏറ്റവും വലിയ ഗുണങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇത് എത്ര നാളെടുക്കും, എത്ര നാൾ ചെയ്യണം എന്നൊക്കെ ചോദിക്കാറുണ്ട്. നാച്ചുറൽ റെമഡീസ് എല്ലാം ഞാൻ പറയുന്നത് പോലെ വളരെ സ്ലോ ആയിട്ട് ആക്ട് ചെയ്യും, വളരെ ഇഫക്റ്റീവായിട്ട് ആക്ട് ചെയ്യുകയും എന്നാൽ അത് ഏറെ നാൾ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് നാച്ചുറൽ. അതായത് സ്വാഭാവികമായിട്ടും പ്രകൃതിദത്തമായിട്ട് നമുക്ക് കിട്ടുന്ന വസ്തുക്കളിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും. അതിന് ഇത് ആദ്യം വേണ്ടുന്നത് ഒരു ക്ഷമയാണ്. ഒരു നാലാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് വിസിബിളായിട്ട് അതായത് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കാണാൻ പറ്റും. പ്രത്യേകിച്ച് എടുത്ത് പറയാനാണെങ്കിൽ ഓണിയൻ ജ്യൂസിൻ്റെ കൂടെ കുറച്ച് വൈറ്റമിൻ ഇ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു നെറ്റി കയറുന്നെന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. അവർ ചെറിയ മുടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഫുൾ പോളിഷ്ഡ് ആയതായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ചെറിയ മുടി ഇപ്പോൾ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ജസ്റ്റ് തേക്കുക. എല്ലാ ദിവസവും നമ്മൾ മെനക്കെട്ടൊന്ന് ചെയ്ത് നോക്കുക. ആഫ്റ്റർ ഒരു 4 weeks കഴിയുമ്പോൾ ചെറിയ രീതിയിലെങ്കിലും ഉള്ളൊരു ഹെയർ ഗ്രോത്ത് നമുക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾ മെനക്കെട്ടാൽ മാത്രമേ പറ്റുള്ളൂ. അതൊന്ന്. പിന്നെ അതുപോലെ തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആഴ്ചയിൽ ഒരു 2 ദിവസം 3 ദിവസം ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പ്രത്യേകിച്ച് ഹെയർ മാസ്ക് ആണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഉപയോഗിച്ചാൽ മതി. പിന്നെ മറ്റൊരു ഡ്രോബാക്ക് എന്ന് പറയുന്നത്, അതായത് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കുഴപ്പം എന്ന് പറയുന്നത് ഇതിൻ്റെ സ്മെല്ലാണ്. ഒണിയൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു രൂക്ഷമായ ഒരു മണമുണ്ട്, ഈ ഉലുവയുടെ കാര്യം പറയുന്ന പോലെ. അപ്പോൾ ഈ മണം മിക്കവാറും ഒരു 95-98% ആൾക്കാർക്ക് ഈ മണം ഇത് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ സാധാരണ തല കഴുകി കഴിഞ്ഞിട്ട് മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അതിനൊക്കെ ശേഷം വല്ല റോസ്മെറി ഓയിലും എസൻഷ്യൽ ഓയിൽസ് എന്തെങ്കിലും, ലാവെൻഡർ ഓയിലോ അല്ലെങ്കിൽ റോസ്മെറി ഓയിലോ, റോസ്മെറി ഓയിലും നമ്മുടെ ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനത്തെ എന്തെങ്കിലും കുറച്ച് മണമുള്ള ഒരു കാര്യം കൂടെ മിക്സ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ഹെയർ സ്പ്രേ പോലെ അടിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു വെച്ച് കഴുകുകയാണെങ്കിലോ നല്ലതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഉള്ളിയുടെ ഗുണം എന്ന് പറയുന്നത് വളരെ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കൂടുതലായിട്ട് നമ്മൾ അണ്ടർ റേറ്റഡ് ആയിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും പരീക്ഷിച്ച് നോക്കുക, അതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക് യു സോ മച്ച് ആൻഡ് കീപ് വാച്ചിങ്.